എലത്തോ ട്രെയിൻ തീവെപ്പ് ഭീകരാക്രമണ കേസ് എൻ ഐ എ ഏറ്റെടുത്തിരിക്കുന്നു. എൻ ഐ എയുടെ കൊച്ചി യൂണിറ്റാണ് ഇനി അങ്ങോട്ട് കേസ് അന്വേഷിക്കുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കി കഴിഞ്ഞു. എൻ ഐ എ ആസ്ഥാനത്ത് ഉടൻ FIR രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. നേരത്തെ പ്രതി ഷാരൂഖ് സേഫിക്കെതിരെ UAPA ചുമത്തിയിരുന്നു. UAPA സെക്ഷൻ 15 പ്രകാരമുള്ള ഭീകര പ്രവർത്തനം നടത്തിയെന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വധശിക്ഷ വരെ ലഭിക്കാവുന്ന 16 വകുപ്പും പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അക്രമത്തിന്റെ തീവ്രവാദ സൂചനകൾ ചൂണ്ടിക്കാട്ടി NIA കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പ്രാഥമിക റിപ്പോർട്ടും കൈമാറിയിരുന്നു. സംഭവത്തിൽ ഭീകര ബന്ധമുണ്ടെന്ന് കൊച്ചി NIA ബ്രാഞ്ച് NIA ഹെഡ്ക്വാർട്ടേഴ്സിന് റിപ്പോർട്ട് നൽകിയിരുന്നു. അതേസമയം ദില്ലിയിലെത്തിയ കേരളത്തിൽ നിന്നുള്ള അന്വേഷണ സംഘം മടങ്ങുകയും ചെയ്തു. SP സോജൻ ഒഴികെയുള്ള ഉദ്യോഗസ്ഥരാണ് മടങ്ങിയത്. ദില്ലിയിൽ നിന്ന് ഷാരൂഖുമായി ബന്ധപ്പെട്ട് ഒരാളെ ചോദ്യം ചെയ്യാൻ കോഴിക്കോട്ടേക്ക് വിളിപ്പിച്ചെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ദില്ലി, മഹാരാഷ്ട്ര, കേരളമടക്കം 4-ലധികം സംസ്ഥാനങ്ങളിലേക്ക് കേസ് വ്യാപിപ്പിക്കേണ്ട സാഹചര്യവുമുണ്ട്. കേസിൽ നേരത്തെ NIA റിപ്പോർട്ട് തേടിയിരുന്നു. ഈ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും NIA DG കൈമാറിയിരുന്നു. പ്രതിയെ 10 ദിവസം പോലീസ് കസ്റ്റഡിയിൽ കിട്ടിയിട്ടും അന്വേഷണത്തിൽ പുരോഗതിയില്ലെന്ന് വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഷഹീൻബാഗ് സ്വദേശിയായ പ്രതിക്ക് കോഴിക്കോട്ട് എലത്തൂരിലെത്തി ട്രെയിനിന് തീവയ്ക്കാൻ ലഭിച്ച ബാഹ്യ സഹായങ്ങൾ എന്തൊക്കെയെന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ഷാരൂഖ് സെയ്ഫി ഒറ്റയ്ക്കല്ല ഇത്രയും വലിയ ആക്രമണത്തിന് തീ കൊളുത്തിയതെന്ന് ഉറപ്പാണ്. മറ്റാളുകളും ആക്രമണത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനം. പക്ഷെ അവരിലേക്ക് എത്താൻ തടസ്സം നിൽക്കുന്നത് ആരാണെന്നാണ് പൊതുസമൂഹത്തിന് അറിയേണ്ടത്. പണ്ട് പരോക്ഷമായി PFA SDP അനുകൂലിച്ചിരുന്നവർ പോലും ഇന്ന് അവർക്കെതിരാണ്. കാരണം പുണ്യമാസത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് ഇസ്ലാം മത വിശ്വാസികൾക്ക് തന്നെയാണ്. SDPI ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണത്തിന്റെ കുന്തമുന നീളുമ്പോൾ ഇന്നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് നിലവിൽ കേരളത്തിലുള്ളത്. കേരളത്തിൽ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുന്നു. മതഭീകരവാദത്തിന് വളക്കൂറുള്ള മണ്ണ് കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നേ പറ്റൂ. നിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാർന്നു തിന്നുന്നത് രാജ്യസുരക്ഷയാണെന്ന് ഓർമ്മ വേണം.